പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് വീണ്ടും അതാ മഹാനവറുകൾ അവിടുത്തെ ശിഷ്യന്മാരെ വിളിച്ചുകൊണ്ട് പറയാണ്, മുരീതന്മാരെ വിളിച്ച് പറയാണ്, യാ ഖൗമി, ഓ എന്റെ സമൂഹമേ, കൂനു ലില്ലാഹി അസ്സ വദല്ല കമാ കാന സാലിഹൂന ലഹു, സജ്ജനങ്ങളായ മഹാന്മാർ പൂർണ്ണമായി അള്ളാഹുവിന് വേണ്ടി ജീവിച്ചു മരിച്ചതുപോലെ നിങ്ങളും അള്ളാഹുവിന് വേണ്ടി ജീവിച്ചു മരിക്കുവീൻ. ഹത്താ യകൂന ലക്കും കമാ കാന ലഹും, ആ മഹാന്മാർക്ക് അല്ലാഹു തആല അതാ അനുകൂലമായതുപോലെ നിങ്ങൾക്കും അല്ലാഹ് അനുകൂലമാകും. ഇന്നറത്തും അയ്യകൂനൽ ഹഖ് അസ്സ വദല്ല ലക്കും ഫസ്തഗിലു ബിതാഅതിഹി വസ്ബിരു മഅഹു, അല്ലാഹു തആല നിങ്ങൾക്ക് അനുകൂലമാകാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവനെ അവനോടുള്ള അനുസരണം കൊണ്ടും അവന്റെ കൂടെ ക്ഷമിച്ചു നിൽക്കലുകൊണ്ടും, വർയദാബി അഫ്ആലിഹി ഫീക്കും വഫീ ഗൈരിക്കും, നിങ്ങളിലും മറ്റുള്ളവരിലും അല്ലാഹ് ചെയ്യുന്നത് തൃപ്തിപ്പെടലുകൊണ്ടും നിങ്ങൾ ജോലിയാകുവീൻ. അൽ ഖൗമു സഹദു ഫിദ്ദുനിയാ, അല്ലാഹുവിന്റെ മഹാന്മാരായ സൂഫിയാക്കളായ ജനങ്ങൾ അവർ ദുന്യാവ് പരിത്യജിച്ചു, അവർ ദുന്യാവിലെ സ്ഥാനമാനം ചിന്തിച്ചില്ല, ദുന്യാവിലെ പവർ ചിന്തിച്ചില്ല, ദുന്യാവിലെ സ്ഥാനമാനം ചിന്തിച്ചില്ല, ദുന്യാവിലെ മറ്റ് കാര്യലാഭം ചിന്തിച്ചില്ല. വാഖദു അഖ്സാമഹും മിൻഹാ ബിയദി തഖ്വാ വൽ വറഅ, അവർ ഭക്തിയോടെയും സൂക്ഷ്മതയോടെയും അവർക്ക് അല്ലാഹു അംശയിച്ചത് അവർ സ്വീകരിച്ചു. സുമ്മ തലബുൽ ആഖിറത്ത, പിന്നെ അവർ ആഖിറം തേടി, വഅമിലു അമാലഹാ, എന്നിട്ട് ആഖിറത്തിന്റെ പ്രവർത്തനം അവർ നടത്തി. അസൗനുഫൂസഹും, അവരെ തടിയിച്ചൊക്കെ അവർ വഴിപ്പെട്ടില്ല. വാതാഉ റബ്ബഹും അസ്സ വദല്ല, അവരുടെ നാഥനായ റബ്ബിനെ അനുസരിച്ചു. വഅദൂനുഫൂസഹും, അവരുടെ സ്വന്തം ശരീരത്തിന് അവർ ഉപദേശം നൽകി. സുമ്മ വഅദൂനുഫൂസ ഗൈരിഹിം, പിന്നെ മറ്റുള്ളവർക്ക് ഉപദേശം നൽകി. ആദ്യം സ്വയം നന്നാകണം, എന്നിട്ട് വേണം മറ്റുള്ളവർക്ക് ഉപദേശം നൽകാൻ. ദുന്യാവിന്റെ എന്തെങ്കിലും ഒരു ചിന്ത, ഒരാളെങ്കിലും എന്നെ ബഹുമാനിക്കണമെന്ന ചിന്ത, ഒരാളെങ്കിലും എന്നെ കൈപിടിച്ച് ചുംബിക്കണമെന്ന ചിന്ത, ഒരാളെങ്കിലും എന്നെ കാണും വേദനേറ്റ് നിൽക്കണമെന്ന ചിന്ത കൽബിലുണ്ടെങ്കിൽ പോയില്ലേ, സർവനന്മയും പോയില്ലേ. രാഹുലാം കുട്ടി, ഇളു നഫ്സക അവ്വലൻ സുമ്മ ഇളു നഫ്സ ഗൈരിക, ആദ്യം നിന്റെ ശരീരത്തെ ഉപദേശിക്കുമോനെ, പിന്നെ മറ്റുള്ളവരെ ഉപദേശിക്കുമോനെ. നിന്റെ സ്വന്തം ശരീരം വിട്ട് മറ്റൊരുലത്തിലേക്ക് കടക്കല്ല, നീ അതാ സ്വന്തം തന്നെ ആവശ്യമുള്ളപ്പോ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുമോ മോനെ? നീ മറ്റുള്ളവരെ നന്നാക്കാൻ ശൈഖായിട്ടിരിക്കുകയാണ്. നീ എങ്ങനെയാണോ മറ്റുള്ളവരെ നന്നാക്കുക, നീ കണ്ണിന് കാഴ്ചയില്ലാത്തവൻ, മറ്റുള്ളവരെ നിനക്ക് എങ്ങനെ നയിക്കാൻ സാധിക്കും? ഉൾക്കാഴ്ചയുള്ള മഹാന്മാർക്കല്ലേ ജനങ്ങളെ നയിക്കാൻ കഴിയൂ. നന്നായിട്ട് നീന്തമറിയുന്നവനല്ലേ കടലിൽ നിന്ന് ഒരാൾ പെട്ടുപോയാൽ രക്ഷിക്കാൻ കഴിയൂ. അതുകൊണ്ട് സ്വന്തം തന്നെ ഉൾക്കാഴ്ചയുള്ള മഹാനാകാതെ, ഞാൻ വലിയ മഹാനാണെന്നും പറഞ്ഞിരുന്നു, ഞാൻ ശൈഖാണെന്ന് വാദിച്ച്, നീ മറ്റുള്ളവരെ നന്നാക്കാനിരിക്കല്ല. സുബ്ഹാനല്ലാഹ്. അതിങ്ങനെ പറഞ്ഞിട്ട് പറയണം, ഇന്നമായ റുദ്ദുന്നാസ ഇല്ലാഹി അസ്സ വജല്ല മൻ അറഫ, അല്ലാഹുവിനെ അറിയേണ്ടതുപോലെ അറിഞ്ഞവന് മാത്രമേ അല്ലാഹുവിലേക്ക് ജനങ്ങളെ എത്തിക്കാൻ കഴിയൂ. അമാമൻ ജഹിലഹു, പടച്ചവനെ കുറിച്ച് അറിയാത്തവൻ, കൈഫ യദുല്ലു അലൈഹി, പടച്ചവനിലേക്ക് എങ്ങനെ എത്തിക്കാനാണ് നിന്റെ ധാരണ? നിന്റെ നാവ് കൊണ്ട് കുറച്ചങ്ങ് പ്രസംഗിച്ചാൽ മതിയെന്നാണ്, അല്ലെ കുറച്ച് ക്ലാസ് എടുത്താൽ മതിയെന്നാണ്. ലാ കലാമ ലക ഫീ തസറുഫില്ലാഹി അസ്സ വജല്ല വതുഹിബ്ബുഹു വതഅമലു ലഹു ലാ ലിഗൈരിഹി, നീ അല്ലാഹനെ സ്നേഹിച്ചുകൊണ്ട് അല്ലാഹുക്ക് വേണ്ടി എടുക്കൂ പണി. വതഖാഫു മിന്നു ലാ മിൻ ഗൈരിഹി, അല്ലാഹനെ ഭയപ്പെടൂ, മറ്റൊരാളെ പേടിക്കാതിരിക്കൂ. ഹാദാ ബിൽ ഖൽബ്, ഇത് ഹൃദയം കൊണ്ടാകണം മോനെ. യകൂനു ലാ ബി ഖൽഖലത്തിൽ ലിസാൻ, നിന്റെ നാവ് കൊണ്ടുള്ള ഉച്ചാരണം പോരാ. ഹാദാ ബിൽ ഖൽവതി, നീ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഭക്തി വേണം. യകൂനു ലാ ബിൽ ജൽവതി, നീ സമൂഹത്തിൽ ഒറ്റ സമൂഹത്തിലേക്കും പരസ്യത്തിൽ
നിന്റെ വീട്ടിന്റെ മുന്നിൽ വെച്ചിട്ട് കാര്യമില്ല, നിന്റെ വീട്ടിന്റെ ഉള്ളിൽ വെക്കണം. ഞാൻ നേരത്തെ പറയുന്നു, അതാണ് വീട്, അതാണ് വീട്. നിന്റെ മനസ്സിന്റെ ഉള്ളിൽ അല്ലാഹുവിനെ തനിപ്പിക്കണം, അല്ലാഹുവിനെ തനിച്ചുകൊണ്ട് നിന്റെ മനസ്സങ്ങ് നീങ്ങണം. മോനെ വൈഹക്കാൻ തലിസാനുക യത്തഖീവ ഖൽബുക യഫ്ജുറു, നിനക്ക് നാശമാണ് മോനെ, നിന്റെ നാവ്മലം തൊരു തഖ്വയാണ്, നിന്റെ മനസ്സോ തമ്മാടിത്തത്തിലാണ്. ലിസാനുക യസ്കുറു, നിന്റെ നാവ് ശുക്ർ പറയുകയാണ്. ഖൽബുക യഅതറിദു, നിന്റെ മനസ്സുകൊണ്ട് നീ എതിര് പറയുകയാണ്. അല്ലാഹ് പറഞ്ഞില്ലേ, ഖൈറി ഇലൈക നാസിലുൻ വശറുക ഇലൈ സായിദ്, എന്റെ നന്മ നിന്നിലേക്ക് ഇറങ്ങുന്നു, നിന്റെ ശെറിനിലേക്ക് കയറുന്നു എന്ന് പറഞ്ഞില്ലേ. വൈഹക്ക് മോനെ, തദ്ദൈ എന്നൊക്കെ അബുദുഹു, നീ പറയുന്ന അള്ളാന്റെ അടിമയാണെന്ന്. സിവാഹു, അല്ലാ അല്ലാത്തവനെ നീ അനുസരിക്കുന്നു. നീ ശരിക്കും അള്ളാഹുവിനോടുള്ള അടിമത്വം പ്രകടിപ്പിക്കുന്നുവെങ്കിൽ നിന്റെ സ്നേഹം അള്ളാഹ്ക്ക് വേണ്ടിയായിരിക്കും, നിന്റെ വെറുപ്പ് അള്ളാഹുവിന് വേണ്ടിയായിരിക്കും. വൽമുഅ്മിനുൽ മുഅ്മിനു ലാ യുതീഉ നഫ്സഹു വശൈത്താനഹു വഹവാ, ഉറപ്പിച്ച ശരിയായ ഉറച്ച മുഅ്മിനായ മനുഷ്യൻ ശരീരത്തിന് വഴിപ്പെടൂല, ശൈത്താന് വഴിപ്പെടൂല, അവന്റെ തടിഹവക്ക് വഴിപ്പെടൂല, അവനതാ ദുന്യാവിന് വേണ്ടി നിന്യനാകൂല. ആഹ്റം ചിന്തിച്ചു നീങ്ങും, അള്ളാഹുവിനെല്ലാം അവനങ്ങ് കൈയൊഴിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് മഹാനവർകൾ പറയുകയാണ്, ഒരു സൃഷ്ടിയെയും നീ അള്ളാഹുവിൽ പങ്കുചേർക്കണ്ട, അള്ളാഹുവിന്റെ ഏകത്വം അംഗീകരിച്ച് അവന് വേണ്ടി മാത്രം നീങ്ങിക്കോ. അവനാണ് എല്ലാം പടക്കുന്നവൻ, അവന്റെ അധികാരത്തിലാണെല്ലാം നിൽക്കുന്നത്, അതേ അവന്റെ കൈവശത്തിലാണ്. മറ്റുള്ളവരിൽ നിന്നും നിനക്ക് കിട്ടാനില്ല, കൊടുക്കുന്നവനും തടയുന്നവനും അല്ല മാത്രമാണ്. എല്ലാ വസ്തുവിന്റെ സ്റ്റോറുകളും നമ്മൾ എടുക്കലാണെന്ന് അല്ല പറഞ്ഞിട്ടില്ലേ? അള്ളാഹുവിലേക്ക് നീ കൽബ് തിരിക്കുമോനെ? പോരാ, നീ കദറിന്റെ പാത്തിയുടെ ചുവടെ ക്ഷമയെന്ന് പറയുന്ന തലയണി വെച്ച് കിടക്കൂ. ഔലിയാക്കളുടെ ഭാഷയാണ് കദറിന്റെ. അള്ളാഹുവിന്റെ തീരുമാനം ഇങ്ങനെ ചൊരിച്ചു തരുമ്പോ ആ പാത്തിയുടെ ചുവടെ ക്ഷമയെന്ന് പറയുന്ന തലയണി വെച്ച് കിടക്കൂ മോനെ. ആ പാത്തിയിൽ നിന്ന് ചൊരിച്ചു തരുന്നത് എന്താണോ അല്ല കതിറാക്കിയത്, എന്ത് കിട്ടുമ്പോഴും ക്ഷമയാകുന്ന തലയണി വെച്ച് കിടന്നോ മോനെ. എന്നാൽ ചൊരിച്ചു തരുന്ന രാജാവ് അവന്റെ മഹത്വത്തിൽ നിന്ന് പലതും നിനക്ക് ചൊരിച്ചു തരും മോനെ. വാഫിഖുൽ ഖദ്ർ, അല്ലാഹുവിന്റെ ഖദ്റിനോട് യോജിച്ചോ. വഖ്ബലു ബിൻ അബ്ദുൽ ഖാദിർ, ഖാദിറായ റബ്ബിന്റെ അടിമയായ അബ്ദുൽ ഖാദിർ, അൽ മുജ്തഹിദ്, അൽ മുജ്തഹിദ്, നന്നായി അധ്വാനിച്ച് മഹാന്മാരുടെ സ്ഥാനത്തേക്ക് വന്ന ആളാണ് മഹാൻ. അതുകൊണ്ട് പറയണ, അല്ലാതെ പരിശ്രമിച്ച അബ്ദുൽ ഖാദിറിൽ നിങ്ങൾ സ്വീകരിച്ചോ 25 ആണ്ടോളം ചുറ്റി നടന്നോവർ, ഇരി എന്നെ ഏകൽ കേട്ടാരേ ഇരുന്നോവർ. സുഹൃത്തുക്കളെ, വെറുതെ കിട്ടിയ പവറല്ല, ഉണും മൂറക്കും ഒന്നുമേ കൂടാതെ 3 ആണ്ട് കാലം പോറുത്ത് നടന്നോവർ. പോരാ, മുതലായ റമദാനിൽ മുലനെ കൂടിക്കും നാൾ, 30 നാളിലും മുലനെ തോടാതോവർ. പോരാ, നലവേറും മീശാതോളു തോരോതുവാലെ, 40 ആണ്ടോളം സുബിഹി തോളുതോവർ. ഇങ്ങനെ തുടങ്ങി നിങ്ങൾ മുഹീദ്ദീൻമാല പാടാറില്ലേ? കോഴിക്കോട്ടുകാരല്ലേ നിങ്ങൾ? കോഴിക്കോട്ടല്ലേ? കോഴിക്കോട്ടൂറ തന്നിൽ പിറന്നോവർ, കുർവാ ഇതൊക്കെയും നോക്കിയെടുത്തോവർ, ഖദീ മുഹമ്മദ് എന്നീ പേരുള്ളവർ. ആ മഹാനായ ഖദീ മുഹമ്മദ് തങ്ങൾ നമുക്ക് പഠിപ്പിച്ചിട്ടില്ലേ? മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ മഹാനവകൾ പറഞ്ഞു തന്നിട്ടില്ലേ? സുന്നത്ത് കൈയൊഴിക്കാത്ത ജീവിതം, ഇശാ നിസ്കരിച്ച വുളു,
ദിവസം ഉപയോഗിക്കുമ്പോൾ ബാക്കിയുണ്ട്. 25 കൊല്ലത്തോളം ആലിമീങ്ങൾ നിൽമു പഠിക്കാനും ആലിമീങ്ങളെ സിയാറത്ത് ചെയ്യാനും ചുറ്റിക്കറങ്ങി നടന്നിട്ടുണ്ട്. പലപ്പോഴും ഭക്ഷണം കൈയൊഴിച്ചിട്ടുണ്ട്, ഉറക്കം കൈയൊഴിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, രാത്രി സമയത്ത് എഴുന്നേറ്റ് നിന്ന് നിസ്കരിച്ച് ഖുർആനോദി ഖുർആനോദി സുബ്ഹാനല്ലാഹ് ഉറക്ക് തൂക്കിയപ്പോൾ ഒരു കാല് പൊക്കി വെച്ചിട്ട് നിന്നു. കാരണം അങ്ങനെ നിന്നാൽ ഉറക്കം വരൂല. ഒരു കാമൽ നിന്നിട്ടോ ഖത്തം തീർത്തോവർ സുബ്ഹാനല്ലാഹ്. ജനാബത്തുണ്ടായാൽ അപ്പൽ തന്നെ കുളിക്കൽ വുജൂബില്ല. സുബ്ഹി നിസ്കരിക്കുന്നതിന് മുമ്പ് കുളിച്ചാൽ മതി. രാത്രി ജനാബത്തുണ്ടെങ്കിൽ സുബ്ഹി കളാകാതെ നിസ്കരിക്കാൻ കുളിച്ചാൽ മതി. അത് ശരീഅത്താണ്. പക്ഷേ തരീഖത്ത് ശരീഅത്ത് കടുപ്പത്തിൽ പിടിക്കലാണ്. ശരീഅത്ത് എന്ന് പറയുന്നത് ആ ശരീഅത്തിന്റെ നിയമം ഒന്നുകൂടി സൂക്ഷ്മതയോടെ മുറുകെ പിടിക്കലല്ലേ തരീഖത്ത്. പഠിപ്പിച്ചിട്ടില്ലേ ശരീഅത്ത് പൂർണ്ണമായി മുറുകെ പിടിക്കണം, സൂക്ഷ്മതയോടെ മുറുകെ പിടിക്കണം. അതല്ലേ തരീഖത്ത്. മഹാനവുകൾ തരീഖത്തിലും ഹഖീഖത്തിലുമല്ലേ. അതുകൊണ്ട് തന്നെ 40 വട്ടം ജനാബത്തുണ്ടായാരെ 40 വട്ടം ഓരോരാ കുളിച്ചോവർ. ജനാബത്തുണ്ടായി കഴിയുമ്പോൾ കുളിക്കുകയാണ്. വീണ്ടും സ്വപ്നസ്കലനം ഉണ്ടായപ്പോൾ ഉടനെ വീണ്ടും കുളിക്കുകയാണ്. തണുത്ത് പിറക്കുന്ന രാത്രിയിൽ ഐസും കെട്ട ഉടച്ചുണ്ടാക്കുന്നത് പോലുള്ള വെള്ളത്തിൽ കുളിക്കുന്നതിനൊരു വിഷമവും തോന്നിയില്ല. കാരണം അപ്പോൾ തന്നെ കുളിക്കൽ പുണ്യമാണ്. ഒരു പുണ്യവും കൈയൊഴിക്കുന്നില്ല, ഒരു ഫറളും കൈയൊഴിക്കുന്നില്ല, ഒരു സുന്നത്തും കൈയൊഴിക്കുന്നില്ല. അതിന്റെ പുറമെ അല്ല കൊടുത്തൊരു തൗഫീഖ് ബാബ മുതുകിന്ന് ഖുതുബായി വന്നോവർ അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ടാണ് ബാപ്പന്റെ മുതുകുന്ന് എന്നെ വരുന്നത്. അങ്ങനെ വരാൻ പറ്റൂല്ലേ? അതൊക്കെ എൻ്റെ ഒരുപാട് പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു. ഔലിയാക്കളെ കറാമത്ത് പറയുന്ന സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പിന്നെ പുത്തൻവാദികൾക്ക് മറുപടി പറയുമ്പോൾ പറയേണ്ട സംഗതികളാണ്. അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബുഖാരി റിപ്പോർട്ട് ഹദീസ് പഠിപ്പിച്ചില്ലേ? ഒരു ചെറിയ മുല കുടിക്കുന്ന കുട്ടി ഉമ്മാനോട് സംസാരിച്ചില്ലേ? സംസാരിച്ചത് എന്താണ്? ആ വലിയ അന്തസ് കുതിരപ്പുറത്ത് വന്ന് ഇറങ്ങി. അന്ന് കുതിരയാണല്ലോ. കുതിരപ്പുറത്ത് കയറി ഇറങ്ങി വന്ന ആ നേതാവുണ്ടല്ലോ, ആളുകൾക്ക് ബഹുമാനിക്കുന്ന നേതാവ്, അദ്ദേഹത്തിൻ്റെ മനസ്സ് മുഴുവൻ കിബിറാണ്. അള്ളാഹുവിൻ്റെ ഒരു സ്ഥാനമില്ല. ഉമ്മാനോട് പ്രസവിച്ച ഉടനെയുള്ള കുട്ടി സംസാരിച്ച ബുഖാരിയിലില്ലേ? കുപ്പിയാകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ കൽബേഗം എന്നോവർ. പ്രസവിക്കപ്പെട്ട ഉടനെയുള്ള കുട്ടിക്കല്ലേ ആ കറാമത്ത് ബുഖാരിയിൽ ഹദീസില്ലേ? അപ്പൊ അതൊക്കെ സംഭവിക്കാം. ഒരു സുന്നത്തിയമാത്തിന്റെ വിരോധിയും ചോദ്യം ചെയ്യണ്ട. ഔലിയാക്കളെ കറാമത്തിനെ നിഷേധിക്കാൻ ഒരു മുഅ്തസിലത്തിനെയും സുന്നത്തിയമാത്തിന്റെ ആലിമീങ്ങൾ അനുവദിക്കൂല. ഔലിയാക്കളുടെ പേരും പറഞ്ഞ് ചൂഷണം ചെയ്യാനും അനുവദിക്കൂല. ഔലിയാക്കളെ പേരും പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് ജനങ്ങളകറ്റാനും അനുവദിക്കൂല. കാരണം അത് പണ്ഡിതന്മാരുടെ ധർമ്മമാണ്. അള്ളാഹുവേ, നുരിശാ തരീഖത്തിലോ അതുപോലെ മുജാഹിദിലോ ജമാഅത്തിലോ ഏതാശയത്തിൽപ്പെട്ടു പോയ സാധാരണക്കാരുണ്ടെങ്കിലും അള്ളാഹുവേ, അവർക്കൊക്കെ നീ സത്യം ബോധ്യപ്പെടുത്തണേ റഹ്മാനേ. രോഗികളോട് ഞങ്ങൾക്ക് വെറുപ്പില്ല. ഞാൻ മർക്കസിലെ സമാപന പ്രസംഗത്തിൽ പറഞ്ഞു, നിങ്ങൾ കേട്ടു കാണും, രോഗികളോട് വെറുപ്പില്ല, രോഗാണുക്കളോടാണ് നമുക്ക് വിഷമം. രോഗികളെ കൊല്ലാൻ ഒരു മരുന്നും ഡോക്ടർ കൊടുക്കൂല. ഇതുപോലെ സാധാരണക്കാർ ഏത് തരീഖത്തിന്റെ പേരിൽ വന്ന ആശയത്തിൽ പെട്ടുപോയോ അവരത് പഠിക്കാത്തവരും ഗ്രഹിക്കാത്തവരുമാണ്. അല്ലാഹുവേ അവരുടെ തെറ്റിദ്ധാരണ തീ തിരുത്തി കൊടുക്കണേ റഹ്മാനെ. നിങ്ങൾ മനസ്സിലാക്കണം, സാധാരണക്കാരെ തെറ്റിദ്ധരിക്കാൻ കാരണം അവർക്ക് എന്താണ്? തരീഖത്തെന്ന് അറിയാത്തത് കൊണ്ടാണ്. എന്താണ് ഖാദിരിയ തരീഖത്തെന്ന് അറിയാത്തത് കൊണ്ടാണ്. അവിടെ ആദ്യം അവർക്കതിനുള്ള പ്രതിരോധ ശക്തി നൽകണം. അതിനാണ് ഖാദിരിയ തരീഖത്തിന്റെ ഒരു മോഡൽ ഞാൻ കുറച്ച് വായിച്ചു കേൾപ്പിച്ചത്. നിങ്ങൾ മനസ്സിലാക്കണം, ഖാദിരിയ തരീഖത്ത് എന്ന് പറഞ്ഞ് കുറെ എന്തെങ്കിലും പറയലല്ല, ആലിമീങ്ങളെ കുറ്റം പറയലല്ല. അതിന് ശാദയിൽ ഞാൻ വായിക്കാൻ പോകുന്നുണ്ട്. ആലിമീങ്ങളെ അല്ലാതെ ശൈഖായി സ്വീകരിക്കാൻ പാടില്ല. മൊഹീദീൻ ശൈഖ് തങ്ങളെ തരീഖത്ത് അങ്ങനെയാണ്. അത് അവിടുത്തെ ഫതുർ റബ്ബാനിയിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാ കിതാബിനും പറഞ്ഞിട്ടുണ്ട്. കാരണം വിവരമില്ലാത്തവൻ ദീന് നശിപ്പിക്കും, ദീനിന്റെ വിശ്വാസം തകർക്കും. അത് തന്നെയാണ് നൂരിശാ തരീഖത്തിന്റെ പേരിൽ ഇന്ന് നടക്കുന്ന കക്ഷികൾക്കും സംഭവിച്ചു പോയത്. അല്ലാഹു തലവർക്കൊക്കെ സന്മാർഗത്തിന്റെ വെളിച്ചം കൊടുക്കട്ടെ. റബ്ബേ, ഞങ്ങളുടെ സഹോദരന്മാരാണ്, ഞങ്ങളുമായി ബന്ധപ്പെട്ട
അതേ നിന്റെ ഹബീബായ നബിയെ സ്നേഹിച്ചവരും ഔലിയാക്കളെ സ്നേഹിച്ചവരുമായ പലരും അത്തരം പരിപാടിയിൽ പെട്ടുപോയവരുണ്ട്. അവർക്കൊക്കെ നീ സന്മാർഗത്തിന്റെ വെളിച്ചം കൊടുക്കണേ റഹ്മാനേ. അവരുടെ മനസ്സും ഞങ്ങളെ മനസ്സും നന്നാക്കണേ റഹ്മാനേ. നൂർഷാ തരീഖത്തിന്റെ അല്ലിർഫാൻ, അതിൽ ദാത്തി മയ്യത്തും അഭിപ്രായ വ്യത്യാസങ്ങളും, ഇബ്നു സബീ എന്ന് പറഞ്ഞൊരു ലേഖനം. ഈ എഴുതുന്നാക്കറിയോ ദാത്തി മയ്യത്ത് എന്താണ്? ഈ എഴുതുന്നാളിങ്ങ അറിയണ്ടേ? ആദ്യം ശൈഖ് അറിഞ്ഞിട്ട് വേണ്ടേ മുരീദ് അറിയാൻ? സുഹൃത്തുക്കളെ, പറയാൻ കഴിയൂല, എഴുതാനും കഴിയില്ല. എന്നിട്ട് പറഞ്ഞത് എന്തൊക്കെയാണ്? പറഞ്ഞത് കടുത്ത മുജാഹിദാശയം. ഞാൻ വായിക്കാം. സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ, തുടക്കം അങ്ങനെ സുന്നത്ത് ജമാഅത്ത് എന്നാ മുജാഹിദീങ്ങളും പറയാം, എന്നാലല്ലേ ആളെ കൈവശപ്പെടുത്താൻ കഴിയുള്ളൂ. സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ എക്കാലത്തും ദാത്തി ബൈഅത്തിന് അംഗീകരിച്ചു പോന്നിട്ടുണ്ട്. അർസി ഫർസി എന്ന വ്യത്യാസമില്ലാതെ എല്ലാ സെറ്റിയിലും അവർ ദാത്തി ബൈഅത്തിന് അംഗീകരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? പറയും, എന്താ മനസ്സിലായോ? മനസ്സിലായില്ല. ഈ മനസ്സിലാകാത്ത പറയുന്നതിന്റെ പേരാണ് ഒരു ശത്രീകത്ത്. മനസ്സിലാകാത്ത പറയാ, അതെന്തിനാ? അത് ഈ ശൈഖന്മാർക്ക് മാത്രമേ തിരിയുള്ളൂ എന്ന് വരുത്തി തീർക്കുക, എന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ള പറയാം. അതിനുള്ളൊരു പരിപാടിയാണ്. അല്ലെങ്കിൽ ഈ പച്ച മലയാളത്തിൽ എന്നാ പിന്നെ ജനങ്ങൾക്ക് തിരിയുന്ന എഴുതണ്ടേ? കല്ലിബിൻ കൂലിഹിം, ജനങ്ങൾക്ക് മനസ്സിലാകുന്നല്ലേ പറയാൻ പാടുള്ളൂ? പച്ച മലയാളമല്ലേ ഇത്. അറബിയാണ് തർക്കല്ല, അരുമിയൊക്കെ മനസ്സിലാകാനും വിചാരിക്കുക, എന്നാ പിന്നെ അറബിയിൽ എഴുതിയാ പോരെ. തിരിയാത്ത പറയാം. സലഫീങ്ങൾക്കും അതിന് ബ്രാക്കറ്റിൽ മുങ്കാമികളായ പണ്ഡിതന്മാർ, നേരത്തെ കുറച്ച് അറബി പറഞ്ഞല്ലോ, അതിൻ്റെ ബ്രാക്കറ്റ് എന്താ ഇല്ലാത്ത? ഞാൻ പറയുന്നത് ശരിക്കും മനസ്സിലാക്കാന്ന്, ജനങ്ങളെ കൺഫ്യൂഷൻ ആക്കുക എന്നുള്ളതാണ് എല്ലാ സുന്നത്തിമാത്തിൻ്റെ വിരോധികളും പരിപാടി. അതാ കൺഫ്യൂഷൻ ആക്കുക. അങ്ങനെ പറയാൻ പോകുന്നു. സലഫിങ്ങൾക്കും ബ്രാക്കറ്റിൽ മുൻഗാമികളായ പണ്ഡിതന്മാർ, ഹലഫിങ്ങൾക്കും ബ്രാക്കറ്റിൽ പിൻഗാമികളായ പണ്ഡിതന്മാർ, ഈ വിഷയത്തിൻ്റെ പദപ്രയോഗത്തിൽ മാത്രമേ അല്പം വ്യത്യാസ അഭിപ്രായമുള്ളൂ. ഉദ്ദേശത്തിൽ യാതൊരു വ്യത്യാസവും പരസ്പരമില്ല. അപ്പം പറഞ്ഞു, നിങ്ങൾക്ക് മനസ്സിലായില്ല, ഇനി ബാക്കി പറയാം. സലഫിങ്ങളുടെ അഭിപ്രായ പ്രകാരം അള്ളാഹുവിന്റെ ഇസ്തിവാ, ഇസ്തിവാ അതിന് ബ്രാക്കറ്റിൽ സമമാകൽ, സമമാകൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ അല്ലേ? മഅയ്യത്ത് ബ്രാക്കറ്റിൽ കൂടയാവൽ, യദ് ബ്രാക്കറ്റിൽ കൈ, രിജില് ബ്രാക്കറ്റിൽ കാല് എന്നിങ്ങനെയൊക്കെ പറയപ്പെട്ട ഖുർആൻ ഹദീസ് പ്രയോഗങ്ങളെ തെവീൽ ബ്രാക്കറ്റിൽ വ്യാഖ്യാനം ചെയ്യാതെ അതേപടി വിശ്വസിക്കണമെന്നാണ്. എന്ത് മനസ്സിലായി? അള്ളാഹ് കൈയുണ്ട് വിശ്വസിക്കണമെന്നല്ലേ മനസ്സിലായത്? അള്ളാഹ് കാലുണ്ട് വിശ്വസിക്കണമെന്നല്ലേ മനസ്സിലായത്? അള്ളാഹു തആല സമമാകുന്നു, അർശുമായിട്ടുള്ള സമമാകുന്നു എന്ന് വിശ്വസിക്കണമെന്നല്ലേ സാധാരണക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടി എഴുതിയതാണ്. അള്ളാഹ് കൈ, അള്ളാഹ് കാല്, അള്ളാഹ് സമമാകൽ, ഇത് തന്നെയല്ലേ ഒറിജിനൽ മുജാഹിദാശയം? അള്ളാഹുവിന് കൈയുണ്ട്, അള്ളാഹ് കാലുണ്ട്, അള്ളാഹുവിന് സമമാകലുണ്ട് എന്നല്ലേ അവരും പറയുന്നത്? കേരളത്തിൽ ഇസ്ലാം മതം വന്നിട്ട് കാലം എത്രയായി? നമ്മളെ മുങ്കാമികൾ ആരെങ്കിലും അള്ളാഹ്ക്ക് കൈയുണ്ടെന്നൊരു വർത്തമാനം കേട്ടിട്ടുണ്ടോ? അള്ളാഹ്ക്ക് കാലുണ്ടെന്നൊരു വർത്തമാനം കേട്ടിട്ടുണ്ടോ? അള്ളാഹ്റസിന്റെ മേൽ ഇസ്തിവാ ആകുന്നു, സമമാകുന്നു എന്നർത്ഥം വെച്ചുകൊണ്ട് കേട്ടിട്ടുണ്ടോ? ഉമർ ഖാദി അടക്കമുള്ള മഹാന്മാർ, അതേ റബ്ബുൻ മുതശാബിഹാത്തുൻ ഫിൽ കിതാബി വഫിൽ ഖബർ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കർത്ഥം പറയാൻ വകുപ്പില്ലാത്ത, ഭാഷാർത്ഥ പ്രകാരം മനസ്സിലാക്കാൻ വകുപ്പില്ലാത്ത, അതേ സമയത്ത് ചില പണ്ഡിതന്മാർ വ്യാഖ്യാനം പറഞ്ഞതും ചില പണ്ഡിതന്മാർ ഒരർത്ഥവും പറയാതെ പറഞ്ഞത് മഹാനായ ഖൗസുല്ലാദം തങ്ങളുടെ കിതാബുൽ ഉന്നത്തിൽ പറഞ്ഞില്ലേ, ഖുർആനിൽ വന്നത്, ഹദീസിൽ വന്നത്, വലാ നഖ്റുജു മിനൽ കിതാബി വസ്സുന്ന, നമ്മൾ ഖുർആനിൽ നിന്നും സുന്നത്തും പുറത്തു നിന്നും പുറപ്പെട്ടു പോവില്ല. നഖ്റുൽ ആയതാ അർറഹ്മാനു അലൽ അർശി സ്തവ എന്ന ആയത്ത് നമ്മൾ ഓതും, യദുല്ലാഹി ഫൗക ഐദിഹിം എന്ന ആയത്ത് നമ്മൾ ഓതും, അതുപോലെ ഖലഖ്തു ബിയദൈ എന്ന ആയത്ത് ഓതും, വൽ ഖബറ അതുപോലെ തന്നെ നമ്മൾ, യൻസിലു റബ്ബുനാ തബാറക വ തആല എന്ന ഹദീസ് നമ്മൾ ഓതും, വനൂമിനു ബിമാ ഫീഹിമാ അതിൽ പറഞ്ഞത് എന്താണോ അത് നമ്മൾ വിശ്വസിച്ചു,
പ്രഖ്യാപിക്കും. അതൊക്കെ അല്ലാഹുവിന്റെ സിഫത്തുകൾ പറയുന്നതാണ്. അതിന് എങ്ങനെയുള്ള ഇസ്തിവാ സമമാകൽ എന്ന അർത്ഥത്തിലാണോ അല്ല മറ്റൊരർത്ഥത്തിലാണോ അങ്ങനെ ഏത് വിധമെന്ന് നമ്മൾ പറയൂല. കൈ എന്ന് പറഞ്ഞ അവയവത്തിന്റെ അർത്ഥത്തിലാണോ അല്ലെങ്കിൽ ശക്തി എന്ന അർത്ഥത്തിലാണോ അല്ലെങ്കിൽ സഹായം എന്ന അർത്ഥത്തിലാണോ അങ്ങനെ പ്രത്യേകം ഒരർത്ഥവും നമ്മൾ പറയൂല. കമാ ഖാല സുഫിയാൻ ഇബ്നു ഉയൈന റഹിമഹുല്ലാ, ശാഫി ഇമാമിന്റെ ഉസ്താദ് സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, കമാ വസഫല്ലാഹു തആല നഫ്സഹു ഫീ കിതാബിഹി, പടച്ചവന്റെ കിതാബിൽ അല്ലാഹു പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങ് പറയും. അപ്പൊ അതിന്റെ തഫ്സീർ അർത്ഥം പറയാനല്ല, അതങ്ങനെ തന്നെ ഓതലാണ്. ലാ തഫ്സീർ ലഹു ഗൈറുഹാ, വേറെ അതിനൊരു വ്യാഖ്യാനവും വിശദീകരണവും പറയൂല. വലന്ന തകല്ലഫ് ഗൈറ ദാലിക, അതല്ലാതെ നമ്മളോടൊട്ട് പറഞ്ഞിട്ടുമില്ല. ഫൈനഹു ഗൈബുൽ ലാ മജാല ലിൽഅഖ്ലി ഫീ ഇദ്രാകിഹി, അതെത്തിക്കാൻ നമ്മളെ കൊണ്ട് ബുദ്ധി നമ്മളെ ബുദ്ധി കൊണ്ട് സാധ്യവുമല്ല. വനസ്അലുല്ലാഹ തആല അൽഅഫ്വ വൽആഫിയ, അല്ലാഹുവോട് അഫ്വ മാഫിയത്ത് നമ്മൾ ചോദിക്കുന്നു. വനഊദു ബിഹി, പടച്ചവരോട് നമ്മൾ കാവൽ ചോദിക്കുന്നു. മിന്നൻ നഖൂല ഫീ വ ഫീ സിഫാതി മാ ലം യുഖ്ബിറനാ ബിഹി ഹുവ ഔ റസൂലുഹു, അല്ലാഹു റസൂലും പറയാത്ത ഒന്ന് അല്ലാഹുവിനെ പറ്റി പറയുന്നതിനെ തൊട്ട് അല്ലാഹുവോട് കാവൽ ചോദിക്കുന്നു. അപ്പൊ അല്ലാഹു റസൂലും പറയാത്ത പറയരുത്. കൈ എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടില്ല, കാല് എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടില്ല, സമമാകൽ എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടില്ല. യദു എന്ന് ഹദീസിലുണ്ട്, ഖുർആനിലുണ്ട്, അതിന് എത്രയോ അർത്ഥമുണ്ട്. കൈ എന്ന് മാത്രമല്ല അർത്ഥം, ഇസ്തിവാ എന്നതിന് പല അർത്ഥമുണ്ട്, സമമാകൽ എന്ന് മാത്രമല്ല അർത്ഥം. അതുകൊണ്ട് തന്നെ സലഫു സ്വാലിഹികളെ വഴി അതിനർത്ഥം പറയാതെ ഇമാം ഗസ്സാലിയിൽ ജാമുൽ അവാമിൽ പറഞ്ഞു, തർജ്ജമ ചെയ്യാൻ തന്നെ പാടില്ല. സലഫു സ്വാലിഹികളിൽപ്പെട്ട മഹാന്മാർ ഒരു വഴിയാണത്, അവരുടെ ചില വിശദീകരണമാണ് ഒരു വിശദീകരണമാണത്. വ്യാഖ്യാനിക്കാൻ വേണ്ടി അർത്ഥം പറയുകയാണെങ്കിൽ അർത്ഥം പറഞ്ഞിട്ട് ഈ ബാഹ്യാർത്ഥം ഉദ്ദേശമല്ലെന്ന് പറഞ്ഞുകൊണ്ടുള്ള വ്യാഖ്യാനം നൽകുന്നവർക്ക് അതിന്റെ ശരിയായ വ്യാഖ്യാനം പറയാമെന്നല്ലാതെ സുഹൃത്തുക്കളെ അതിന്റെ അർത്ഥം പറഞ്ഞുകൊണ്ട് ഒരിക്കലും തന്നെ മനസ്സിലാക്കാൻ പാടില്ല എന്നതാണ് ഖാദിരിയ തരീഖത്ത്. അങ്ങനെയാണ് മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ കിതാബിലുള്ളത്. അതിന് നേരെ വിപരീതമായി മഹാനായ മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ പേരിൽ നൂറിശാ തരീഖത്തുകാരൻ കളവ് പറയുകയാണ്. ഞാനത് വായിക്കാം. മൊഹീദ്ദീൻ ശൈഖ് അവര് പറഞ്ഞ പോലെയാ പറയുന്നത്, ശേഷം കളവ് പറയുന്നുണ്ട്. നൂറിശാ തരീഖത്തുകാർ കളവ് പറയുന്നുണ്ട്. ഒരിക്കലും തന്നെ ഇത് ഖാദിരിയ തരീഖത്താണെന്ന് മനസ്സിലാക്കി ഒരൊറ്റ മുസ്ലിമും പെട്ടുപോകണ്ടാകുമ്പോൾ ജനങ്ങളെ കബളിപ്പിക്കുന്ന കുറെ കക്ഷികൾ വരും. ഖാദിരിയ തരീഖത്താന്ന് പറഞ്ഞു വരികയാണ്, സുന്നത്ത് ജമാഅത്താന്ന് പറഞ്ഞു വരികയാണ്, എന്നിട്ടോ ജിസ്തിയ തരീഖത്താന്ന് പറഞ്ഞു വരികയാണ്, ദസൂഖി തരീഖത്താന്ന് പറഞ്ഞു വരികയാണ്, അങ്ങനെ പല പേരിലും വരികയാണ്. കദ്ദാബുന, അവര് ധാരാളം കളവ് പറയുന്നവരാണ്. എത്തൂനക്കും നിങ്ങളും നിങ്ങളുടെ ഉപ്പാപ്പമാരും കേൾക്കാത്ത പുതിയ വർത്തമാനങ്ങളും കൊണ്ടവര് വരും.